ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗ്ലോ ആവും സ്കിന്നിന്, നല്ലൊരു ക്ലെൻസർ ആണ്, പിന്നെ റിങ്കിൾസ് ഒക്കെ പോകും, മുഖക്കുരു മാറും, ആന്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആ പിന്നെ വീഡിയോയുടെ ഇടയ്ക്ക് സൗണ്ട് കേട്ടതൊക്കെ കുട്ടികളുടെ ആണ് കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പറ്റിയ നല്ലൊരു അടിപൊളി ആപ്പ് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാം. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു ആപ്പിന്റെ പേര് യെല്ലോ ക്ലാസ് എന്നാണ്. അപ്പൊ എന്റെ കുട്ടികൾക്ക് കുറച്ച് ഡ്രോയിങ്ങിനൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ക്ലാസ്സൊക്കെ കിട്ടി, നല്ലൊരു ഇൻസ്പിറേഷനൊക്കെ കിട്ടി, ഇപ്പോൾ നല്ലതുപോലെ ഡ്രോയിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവർ ഡ്രോ ചെയ്തതാണ്. അപ്പോൾ ഇതിന് വേണ്ടി എൻ്റെ പ്രത്യേകിച്ച് സപ്പോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, കുട്ടികൾ തന്നെ ചെയ്തോളും. കാരണം ലൈവ് ക്ലാസ്സസ്സാണ് ടീച്ചേഴ്സ് കൊടുക്കുന്നത്, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് അവിടെ. അപ്പോൾ അവർ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചോദിക്കുകയും റിപ്ലൈ കിട്ടുകയും ഒക്കെ ചെയ്യും. ആൻഡ്രോയിഡിലും iOS-ലും ഒക്കെ നമുക്കിത് ഡൗൺലോഡ് ചെയ്യാം. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ആക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ഇത് ഹോബി ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണ്. ഇതിന് വേണ്ടിയിട്ട് ഇതിൽ മാജിക് ഉണ്ട്, കുക്കിംഗ് ഉണ്ട്, ക്രാഫ്റ്റ് ഉണ്ട്, അതേപോലെ ആർട്ട്, യോഗ, സ്പോക്കൺ ഇംഗ്ലീഷ്, പിന്നെ പാട്ട്, ഡാൻസ് എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, GK, ലോജിക്കൽ റീസണിങ്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഓവറോൾ എല്ലാ ഒരു ഏരിയ കവർ ചെയ്ത് തന്നെയാണ് അവർ നമുക്ക് ക്ലാസ് തരുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ക്ലാസ് ഓപ്റ്റ് ചെയ്യാം, അതിനൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യുകയും ചെയ്യാം. വരാൻ പോകുന്ന ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ്, നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി നമുക്ക് ഈസി ആയിരിക്കും. പിന്നെ പേരൻസിനെല്ലാം ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിൽ നിന്നും കുറേ പ്രൈസസ് ഒക്കെ കിട്ടും കേട്ടോ. അതായത് നമ്മൾക്ക് ഇത് ആർക്കെങ്കിലും ഒക്കെ വേണ്ടി റെഫർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്ത് അവരത് ഡൗൺലോഡ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ അവർ തരുന്നുണ്ട്. അത് മെയിനായിട്ടും ഐപാഡ് ഉണ്ട്, പിന്നെ ആമസോണിൻ്റെ വൗച്ചേഴ്സ് ഉണ്ട്, അത് 1,000, 2,000, 5,000 ഒക്കെ വൗച്ചേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ മെഡൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗിഫ്റ്റുകളും കിട്ടും. അപ്പോൾ ഇത് നിങ്ങളും ഒന്ന് ഡൗൺലോഡ് ചെയ്താക്കി നോക്കൂ, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ. ഇതാ കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ടുള്ള ക്ലാസ്സാണ് കിട്ടുന്നത്. ടീച്ചർ ലൈവ് ആയിട്ട് തന്നെയുണ്ട്, അപ്പോൾ ഡൗട്ട്സൊക്കെ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോകാം. ഒരുപാട് ടീച്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാവരുടെയും ആക്ടിവിറ്റീസൊക്കെ അവരവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ നോക്കാനും പറ്റും, പേരൻസിനെല്ലാം ചെക്ക് ചെയ്യാനും ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കുട്ടികൾക്കൊന്ന് ക്ലാസ്സാക്കി കൊടുത്ത് നോക്കുക കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോരാം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ദോശമാവാണ്. ദോശമാവ് ഇന്ന് ദോശ ഉണ്ടാക്കാനല്ല കേട്ടോ എടുത്തിരിക്കുന്നത്, ഇന്ന് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യാൻ പോകുന്നത്. ദോശ ഉണ്ടാക്കാൻ എടുക്കുന്ന സമയത്ത് ഒരു സ്പൂൺ മതിയാവും നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നല്ലൊരു ഫേസ് പാക്കാണ്, ഫേസിന് മാത്രമല്ല കൈക്കും കാലിനും ഫുഡ് ബോഡിക്കും വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പല പ്രോഡക്ട്സിൻ്റെയും കാര്യം പറയുമ്പോൾ നമ്മൾ പറയും ഇതൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഈ ദോശമാവിൻ്റെ കാര്യത്തിൽ ഇത് ശരിക്കും സത്യമാണ് കേട്ടോ. നമ്മളിതങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ലല്ലോ. ഞാനിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇത് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ദോശമാവ് തന്നെയാണ്. ഇനി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ദോശമാവ് ഒരുപാട് ലൂസ് ആണെന്നുണ്ടെങ്കിൽ അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കടലമാവ് ചേർത്തോ, ഒന്ന് തിക്കാക്കി എടുത്തിട്ട് ഫേസിലിട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ ഇതിപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ട്, ഇത് മതിയാവും. ഇനി ഫേസ് എല്ലായിടത്തും നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾക്കിത് ഉപ്പിട്ട ദോശമാവോ അല്ലെങ്കിൽ ഉപ്പിടാത്ത ദോശമാവോ എടുക്കാം കേട്ടോ. ഏതാണെന്നുണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഉപ്പിട്ടത് മാവ് തന്നെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ. മെയിനായിട്ടുള്ള ഉപ്പിൻ്റെ ഒരു ഗുണമാണ് ക്ലെൻസ് ചെയ്യുക എന്നുള്ളത്, നല്ലതുപോലെ ക്ലീൻ ചെയ്യും. അപ്പോൾ ഇത് ഡേർട്ടിനെയും ഒക്കെ നല്ലതുപോലെ അബ്സോർബ് ചെയ്യും. അതുപോലെ നമ്മുടെ സ്കിന്നിൽ പോൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യും. അതേപോലെ തന്നെ ഉപ്പ് ടോക്സിൻസിനെയൊക്കെ അബ്സോർബ് ചെയ്യും. പിന്നെ ഇതിൽ മിനറൽ കണ്ടൻറ് ഉള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു പ്രൊട്ടക്റ്റീവ് ബാരിയർ ആയിട്ട് നിൽക്കും. അതേപോലെ തന്നെ ഹൈഡ്രേഷനൊക്കെ നിലനിർത്താൻ ഭയങ്കര നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഉപ്പിട്ട മാവ് എടുത്താലും ഒരു പ്രശ്നവുമില്ല, നല്ലത് തന്നെയാണ്. ഇനി ഈ ദോശമാവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ചെറിയൊരു തരുതരിപ്പ് ഉള്ളത് കൊണ്ട് ഇത് നല്ലൊരു സ്ക്രബായിട്ട് ആക്ട് ചെയ്യും. നമ്മൾ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി, നല്ലൊരു സ്ക്രബ് എഫക്റ്റ് കിട്ടും. പിന്നെ ഇത് ക്ലെൻസ് ചെയ്യാൻ ഭയങ്കര നല്ലതാണ്, നല്ല ക്ലീൻ ആക്കും ഫേസ്. അത് നിങ്ങൾക്കിത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നീട് ഫേസ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്ന ഫേസ് നല്ല ക്ലിയർ ആയതായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഡെഡ് സെൽസിനെയൊക്കെ അങ്ങനെ റിമൂവ് ചെയ്യും. പിന്നെ മുഖക്കുരു പോകാൻ നല്ലതാണ്, റിങ്കിൾസ് മാറാൻ നല്ലതാണ്, പിന്നെ സ്കിൻ നല്ലതുപോലെ ടൈറ്റ് ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെ ഇതൊരു ആൻറ്റി ഏജിങ് ഏജൻ്റ് ആയിട്ട് ആക്ട് ചെയ്യും. പിന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ നല്ലതുപോലെ പോകും കേട്ടോ. ഈ മാവിലേക്ക് നമുക്ക് വേണമെങ്കിൽ പാല്, ഹണി ഇതൊക്കെ ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പാലുണ്ടെങ്കിൽ പാലെന്ന് പറഞ്ഞാൽ റോ മിൽക്ക് എടുത്താൽ മതി, അതായത് തിളപ്പിക്കണമെന്നൊന്നുമില്ല, വെറുതെ പച്ചപ്പാൽ എടുത്താൽ മതി. ആ പാല് ചേർത്ത് കൊടുക്കാം, പിന്നെ കുറച്ച് ഹണി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ദോശമാവ് ഫേസിൽ അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചെയ്തോളൂ.
ഉഴുന്നിനാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടി ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ മോക്കൊരു പോകാൻ നല്ലതാണ്. പിന്നെ ദോശമാവിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഉഴുന്നും അരിയും ഉലുവയുമാണല്ലോ. ഇത് മൂന്നും നമ്മുടെ സ്കിന്നിന് നല്ല സാധനങ്ങളല്ലേ. അപ്പോൾ ഇത് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് 10 or 15 minutes നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. 10 or 15 minutes എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കിന്നിൽ എപ്പോഴാണ് ഇത് ടൈറ്റ് ആവാൻ തുടങ്ങുന്നത്, ഡ്രൈ ആവുന്നത്, ആ സമയം നിങ്ങൾക്ക് വാഷ് ചെയ്യാം കേട്ടോ. ഒരുപാട് ടൈറ്റാക്കി വെക്കരുത്, ജസ്റ്റ് ഒന്ന് ടൈറ്റായി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വാഷ് ചെയ്യണം. പിന്നെ ഇത് ഫേസിൽ മാത്രമല്ല, ഫേസിൽ അപ്ലൈ ചെയ്യുന്ന എന്ത് സാധനമാണെങ്കിലും അത് നെക്കിലും അപ്ലൈ ചെയ്യണം, ഇയറിലും അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോഴേ സ്കിന്നിൻ്റെ കളർ എല്ലായിടത്തും ഒരേപോലെ ഇരിക്കുകയുള്ളൂ. പിന്നെ ഇത് കൈക്കും കാലിനൊക്കെ ഭയങ്കര നല്ലതാണ്. കൈയും കാലും ഒക്കെ നമ്മൾ എപ്പോഴും നല്ല നീറ്റാക്കി വെക്കണം. നമ്മുടെ ഫേസ് മാത്രമല്ല നമ്മുടെ പേഴ്സണാലിറ്റിയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ കൈയും കാലും ഒക്കെ എത്ര വൃത്തിയായിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ അതേ ഫേസിൽ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ കൈയും കാലും ഒക്കെ നീറ്റാക്കി വെക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഫുൾ ബോഡി സ്ക്രബായിട്ടോ ഫുൾ ബോഡി പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു 10 minutes കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സ്കിന്നിൽ ഇത് അവിടെ ഇവിടെയൊക്കെ ടൈറ്റ് ആവാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഡ്രൈ ആയി. അപ്പോൾ ഞാനിത് വാഷ് ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാൻ ചുമ്മാ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ജസ്റ്റ് എല്ലായിടത്തും ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വെറ്റാക്കിയിട്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനേ. അല്ലാതെ ഇത് ഉണങ്ങിയിരിക്കുന്ന അതിനെ നമ്മൾ പോയി പെട്ടെന്ന് പിടിച്ച് സ്ക്രബ് ചെയ്യല്ലേ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആവും. അപ്പോൾ ഒന്ന് നനച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്തെടുക്കുക. പിന്നെ ഓയിലി സ്കിന്നുകാർ ഒരുപാട് മസാജ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഒരുപാട് മസാജ് ചെയ്താൽ ഓയിൽ പ്രൊഡക്ഷൻ കൂടും. അപ്പോൾ കുറച്ചൊന്ന് മസാജ് ചെയ്താൽ മതി. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഈ മെത്തേഡ് 100% പ്രൂവ്ഡ് ആണ് കേട്ടോ. ഞാനും എൻ്റെ സിസ്റ്റേഴ്സ് ഇൻ ലോയും ഇതേപോലെ 2-3 months അടുപ്പിച്ചിത് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടിയത്, ഒരു കുഴപ്പവും സ്കിന്നിന് വന്നിട്ടുമില്ല. അപ്പോൾ നമ്മൾ കിച്ചണിൽ നിന്ന് ദോശ ഇടുകയോ ഇഡലി ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന സമയം ജസ്റ്റ് എടുത്ത് മൊത്തം തേച്ച് വെച്ചാൽ മതി. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേക ഒരു സമയം കാത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ആ കുക്കിംഗ് കഴിയുമ്പോൾ തന്നെ നമുക്ക് പോയി വാഷ് ചെയ്ത് കളയുകയും ചെയ്യാം. അപ്പോൾ ഞാൻ നല്ലപോലെ മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കഴുകിയിട്ട് വരാം. വെറുതെ തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ മതി, വെറും പച്ചവെള്ളത്തിൽ. അപ്പോൾ ഞാൻ എന്താ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് മുഖം നല്ല ക്ലീൻ ആയിട്ടുണ്ട്, കളറും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ തന്നെ വീട്ടിൽ അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്ലീൻ ആവും എന്നുള്ളത്. കളറും വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റുമാണ്, നല്ലൊരു ക്ലെൻസറുമാണ്. അപ്പോൾ ഇത് ആഴ്ച 2-3 times ചെയ്യാം, ഒരു കുഴപ്പമില്ല. ലാസ്റ്റ് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ക്രീമും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ ഏതാണോ അത് മതി. എന്തായാലും ആഴ്ച 2 weeks ഇഡ്ഡലിയോ ദോശയോ ഇല്ലാത്ത വീടുണ്ടാവില്ല നമ്മുടെ ഇടയിൽ. അപ്പോൾ മിനിമം 2 weeks നമുക്ക് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് സൺടാനൊക്കെ ഉണ്ടാകുന്ന എല്ലാം അങ്ങ് മാറി നല്ല ക്ലീനായിട്ടിരുന്നോളും. അപ്പോൾ എപ്പോഴും നമ്മുടെ ഫേസ് നല്ല ക്ലീനായിട്ടും നീറ്റായിട്ടും ഇരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഇത് ഹെൽപ്ഫുൾ ആകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കൂ. എത്തിയ സമയമായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒരു മെത്തേഡൊക്കെ ട്രൈ ചെയ്ത് നോക്കും. പിന്നെ നമ്മുടെ യെല്ലോ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് ഡൗൺലോഡ് ആക്കി നോക്ക്, എന്നിട്ട് കുട്ടികളൊക്കെ ഒന്ന് ചെയ്യാൻ കൊടുക്കുക. അപ്പോൾ 1-2 classes അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് തോന്നും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്നവർക്ക് അവർ കുറേ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്, ഐപാഡൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വിട്ട് കളയേണ്ട, ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ കാണാം. ആ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലടിക്കാനും മറക്കണ്ട കേട്ടോ. Bye, see you, thank you.